നമസ്കാരം, ഞാൻ ഫെബിൻ. അപ്പോൾ നമുക്കിന്നൊരു നല്ലൊരു അടിപൊളി കാട റോസ്റ്റ് ഉണ്ടാക്കുന്നത് നോക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന രീതി നോക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്, പച്ചമുളകും. അപ്പോൾ നമ്മൾ പൊടികളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പിടാൻ മറക്കരുത്. നന്നായിട്ട് നമ്മൾ കാടയിൽ അത് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ സുർക്ക ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാറ്റി വെച്ചതാണ് കാണിച്ചിട്ടുള്ളത്, അതുകൊണ്ട് നമുക്കിനി പണിയുണ്ട്. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്യുക. കയ്യിൽ ഗ്ലൗസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടോളുകൊണ്ടു. നന്നായിട്ട് നീറും, അതായത് കൈ നന്നായിട്ട് എരി പുകയൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരു അരമണിക്കൂർ ഒക്കെ വെച്ചാൽ മതിയാവും. ചെറിയ കാടയാണ്. കാട എല്ലാവർക്കും അറിയാലോ, പെട്ടെന്ന് മസാലയൊക്കെ പിടിക്കുന്ന ഒരു ചെറിയ പക്ഷി അല്ലെങ്കിൽ ചെറിയ കോഴി എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ നേരത്തെ തന്നെ എണ്ണ ചൂടാൻ വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഓരോന്ന് പൊരിച്ചെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് പൊരിഞ്ഞ് വന്നാൽ ഒരു ഗുണമുണ്ട് കേട്ടോ, അതിൻ്റെ ഒരു പച്ച സ്മെല്ല് ഉണ്ടാവില്ല. ഓക്കെ, അതുകൊണ്ട് കരിയാത്ത രീതിയിൽ നന്നായിട്ട് മൊരിച്ചെടുക്കുക. പിന്നെ അത് സോഫ്റ്റാവും, ഇറച്ചി പിന്നെയും സോഫ്റ്റാവും. അപ്പോൾ നമ്മൾ കാട ഏകദേശമൊക്കെ ഫ്രൈ ചെയ്ത് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത സ്റ്റേജ് മസാല ഉണ്ടാക്കലാണ്. നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ആ കളർ കണ്ട് മനസ്സിലാവുന്നില്ലേ? ഞാൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ഇതുപോലത്തെ ഒരു ഇരുമ്പ് ചട്ടി തന്നെയാണ്. ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഇനി ഒരു ഇരുമ്പ് ചട്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആ പൊരിച്ച എണ്ണ തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കാട മസാല തേച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചതിൻ്റെ മസാല ഉണ്ടല്ലോ, അതൊരിക്കലും കളയരുത്. അത് നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ആ മസാലയൊക്കെ നമ്മളെ റോസ്റ്റ് ചെയ്യാനുള്ള ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടി ആഡ് ചെയ്തിട്ട് കൊടുക്കുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വാമാവണം. അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ, ഈ വെളുത്തുള്ളീൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മൂപ്പായി വരുന്ന ആ ടൈമിൽ നമുക്ക് വലിയ ഉള്ളി വെട്ടി വെച്ചിട്ടുണ്ട്. 8 വലിയ ഉള്ളിയാണ് വെട്ടി വെച്ചിട്ടുള്ളത്. കാട ഞാൻ എടുത്തിട്ടുള്ളത് 15 കാടയായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും പാരാട്ടോ. ഇത് അത്യാവശ്യം നല്ല വഴറ്റണം. നല്ല വഴണ്ട് വന്നതിന് ശേഷം നമ്മളൊരു 4 തക്കാളി, 4 പച്ചമുളക് കീറിയത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം വഴണ്ടി വരണം. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാനില്ല. പൊടികളായിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത മസാലയിലുണ്ടായിരുന്നു. കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി 1.5 ടേബിൾ ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. ഇനി ലേശം കെച്ചപ്പ്, ഒരു 2 ടേബിൾ സ്പൂൺ കെച്ചപ്പ്. അതേപോലെ തന്നെ ചില്ലി സോസ്, അതും 2 ടേബിൾ സ്പൂൺ മതി. ചില്ലി സോസ് ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ടത്. കുറേ കൊട്ടി നോക്കി, ലാസ്റ്റാണ് പോന്ന് കിട്ടിയത്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് ഇനി കാട പീസുകൾ നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാട ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടിപ്പോവും. അതുകൊണ്ട് വളരെ സ്ലോലി ഇട്ട്
ഇളക്കിയാൽ മതി. ഇതിലേക്ക് വേണമെങ്കിൽ മല്ലിച്ചപ്പ് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇനി ഗരം മസാല ആഡ് ചെയ്യാം. ഒന്നും കുഴപ്പമില്ല കേട്ടോ. കാടപ്പം ഞാൻ മുഴുവനായിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണം. വളരെ സ്ലോലി മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഈ കാട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ട്രൈ ചെയ്യുക.